അതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല നാസറെ. അതൊക്കെ ഒരു കാലഘട്ടടാ. ഇപ്പോഴും ഞങ്ങൾ അതിനെ പറ്റി പറയാറുണ്ട്. എന്റെ പേരിൽ ഇപ്പോഴും എന്റെ അമ്മക്ക് പറഞ്ഞു ചിരിച്ചാറുണ്ട്. അത് ഇതേമാതിരി തന്നെ റമളാൻ തീരുന്ന ഒരു ടൈമായിരുന്നു. ഷവ്വാൽ മാസം നാളെ കാണും മറ്റന്നാ കാണൂ വെച്ചിട്ട് എല്ലാരും ഏത് കൗത്തുളിക്കാനും ഒന്ന് മേലക്ക് നോക്കുമല്ലോ ഈ മാസം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാരും ഇങ്ങനെ മേലക്ക് നോക്കി നിൽക്കുകയാണ് മാസം കാണുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതിലാണ് ഞാന് പാലിന്റെ പൈസ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏസാമായിരിവിന്റെ ടൈമില് അർമുകേട്ടന്റെ പെരീക്ക് പോയതാ. അവിടുന്ന് പോയി വരുമ്പോ ഈ കുന്നിന്റെ മേലെ കൂടി ഇങ്ങനെ നടന്നു വരും. അപ്പൊ ആ പീടിയന്റെ അവിടുന്നും പള്ളിന്റെ അവിടുന്നൊക്കെ ഇങ്ങനെ ആളുകള് ഈ കുന്നിന്റെ ഈ ഭാഗത്തേക്ക് മാസം കാണുന്നുണ്ടോന്ന് മേലക്ക് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. ഇതിലാണ് ഇന്റെ വരവ്. അപ്പൊ ഇന്നല്ലല്ലോ ഇപ്പൊ ഇവര് കാണുന്നത്. ഞാനിങ്ങനെ വരുമ്പോ ഇന്റെ മുഖം ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കണതാണ് ഇവര് കാണുന്നത്. എന്റെ മുഖത്തിനൊരു പ്രത്യേക ഒരു ഇതാണല്ലോ, ഒരു വെളിച്ചാണല്ലോ. അപ്പൊ ഈ തെളിച്ചങ്ങനെ കണ്ടിട്ട് മാസം കാണുകയാണ് വെച്ചിട്ട് തക്ബീറല്ലാണ്ട് തുടങ്ങിയ ആൾക്കാര്. ആ പീടിയന്റെ അവിടെ കൂടി നിന്നവരും ഒക്കെ ചെക്കന്മാരൊക്കെ പള്ളിക്കൊക്കെ കണ്ട് ഓടിയിട്ട് പള്ളിക്കെന്നും തക്ബീർ, ജുമാഅത്തള്ളിക്കെന്നും തക്ബീർ, വീരാൻകുട്ടിയല്ലക്കാടുന്നും തക്ബീർ, കുഞ്ഞാഴ്ചത്താത്താടുന്നും തക്ബീർ, എല്ലായിടത്തൊന്നും തക്ബീർ. അപ്പൊ ഞാനിത് മാസം കണ്ട പടച്ചോനെ വെച്ചിട്ട് ഞാൻ മേലക്ക് ഇങ്ങോട്ട് തിരിച്ചില് ഇവരാരാ പറഞ്ഞിട്ടത്ര ആ കണ്ട മാസം അതാ മയക്കാരനുള്ളിൽ കുടുങ്ങിയിരിക്കണ, മയക്കാരനുള്ളിൽ മറിഞ്ഞ മാസം. ഇപ്പൊ അടച്ച റബ്ബേ, ഈ സംഭവം ഇന്റെ ഈ മുഖത്തിന്റെ തെളിച്ചം കേട്ടിട്ട് തക്ബീർ ചൊല്ലിയ ആ കാലഘട്ടം